ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. ഇറ്റ്സ് മീ മലയാളി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തമ്മിൽ കണ്ടിട്ടുണ്ടാവും 60+ ഷോർട്ട് കീസാണ്. അതായത് അറിഞ്ഞിരിക്കേണ്ട 60ഓളം ഷോർട്ട് കീസുകളെ പറ്റിയാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ഇത് പറയാനുണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇതൊരു സ്പെഷ്യൽ വീഡിയോ കേട്ടോ. സ്പെഷ്യൽ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബർ റെക്കമെൻഡ് ചെയ്തിട്ടേക്കുന്ന വീഡിയോ ആണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആള് നന്ദുരാജ് എന്ന് പറഞ്ഞ ഒരാളാണ് കൊല്ലത്തുള്ള. അപ്പോൾ ആള് പറഞ്ഞ് ബ്രോ ഇങ്ങനൊരു വീഡിയോ കൂടി ചെയ്യണം ബ്രോ. അപ്പോൾ സംഭവം ഞാൻ നോക്കിയപ്പോൾ ശരിയാണ്. ഞാൻ അങ്ങനെ ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ളൊരു കാര്യത്തെ പറ്റി എടുത്ത് പറഞ്ഞിട്ടില്ല. ഷോർട്ട് കീസ് എന്ന് പറഞ്ഞാൽ എനിക്കറിഞ്ഞൂടാ മലയാളത്തിൽ ഇത്രയേറെ ഷോർട്ട് കീസ് പറഞ്ഞ് തന്നേക്കണ ആൾക്കാരുണ്ടോ അറിഞ്ഞൂടാ. ഐ ഡോണ്ട് നോ. ഇല്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഇത്രയേറെ ഷോർട്ട് കീസ് മലയാളത്തിൽ ബ്ലെൻഡറിനെ പറഞ്ഞ് പറയണേ. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കിടക്കാം. അപ്പോൾ ഷോർട്ട് കീസാണ്, ശ്രദ്ധിച്ചിരുന്നോളാം, ബോറടിക്കുകയും ചാൻസ് കൂടുതലാണ്. ഓക്കെ, ബ്ലെൻഡർ അപ്പോൾ ദെൻ നമ്മുടെ ഈ വൈഡായിട്ടുള്ള ഏരിയക്കകത്ത് ഇത്രയേറെ ഷോർട്ട് കീസിനെ പറ്റി പറയാൻ പോകണം. അപ്പോൾ ആദ്യം തന്നെ A to Z എന്നുള്ള അതായത് ആൽഫബറ്റ് ഓർഡറിൽ ABCD എന്നുള്ള ഒരു ഓർഡറിലാണ് ഷോർട്ട് കീസിന് ഞാൻ അറേഞ്ച് ചെയ്ത് നിർത്തിയേക്കണേ. അപ്പോൾ തുടങ്ങാം. എ എന്ന് പറയുന്ന ഷോർട്ട് കീസ് എന്ന് പറഞ്ഞാൽ അതായത് സെലക്ഷൻ ചെയ്യാൻ വേണ്ടിയുള്ളത് വോൾ സെലക്ഷൻ. അതായത് ഇതിനകത്ത് എന്തെല്ലാം സാധനങ്ങളുണ്ട് അതെല്ലാത്തിനും സെലക്ഷൻ ചെയ്യാൻ വേണ്ടിയാണ് എ എന്ന് പറയുന്നത്. അതിനെ Alt A ഞെക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡീസെലക്ഷനായി പൊക്കോളും. Alt A ഞെക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ ഡീസെലക്ഷനാകും. ദെൻ എ ഞെക്കി ഡബിൾ ടാപ്പ് എ ഞെക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡീസെലക്ഷനാകും. എ 2 പ്രാവശ്യം ഞെക്കി കഴിഞ്ഞാൽ ഡീസെലക്ഷനായി പൊക്കോളും. ഇനി അടുത്തത് പറഞ്ഞാൽ ഷിഫ്റ്റ്+A ആണ് നമ്മുടെ മാസ്റ്റർ സാധനം. നമുക്ക് എന്തൊരു ഒബ്ജക്റ്റ് ആഡ് ചെയ്യുന്നെങ്കിൽ ഷിഫ്റ്റ്+A എന്ന് പറഞ്ഞൊരു കീവേഡ്സ് എപ്പോഴും അറിഞ്ഞിരിക്കണം. ഷിഫ്റ്റ്+A മെഷ് ആഡ് ചെയ്യാൻ, എന്തൊരു ഒബ്ജക്റ്റ് ആഡ് ചെയ്യാൻ വേണ്ടിയുള്ളത്. ദെൻ പറയാൻ പോകുന്നത് ബി ഞെക്കി ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഏരിയയിലുള്ള ഫുൾ ആവശ്യമുള്ള സാധനങ്ങൾ സെലക്ട് ചെയ്യാം. അങ്ങനെ സാധനമുണ്ട് ബി എന്ന് പറയുന്നത്. പിന്നെ കൺട്രോൾ ബി എന്ന് പറയുന്നത് 0 ഞെക്കി കഴിഞ്ഞാൽ ക്യാമറയുടെ അകത്തേക്ക് പോകും, ക്യാമറ വ്യൂവിലേക്ക് പോകും. ദെൻ കൺട്രോൾ ബി ഞെക്കി അത്ര ഇട്ടേക്കാന്ന് വിചാരിക്കുക. ഒന്നുകൂടി ഇങ്ങനെ കൺട്രോൾ ബി ഞെക്കി കഴിഞ്ഞപ്പോൾ ഈ ഒരു സാധനം വന്ന് എടുക്കണമല്ലോ. ദെൻ F12 അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് റെൻഡറാവും. ആ റെൻഡർ ആവണ സാധനം എന്ന് പറയുന്നത് ബാക്കി എല്ലാത്തിനെയും മാസ്ക് ചെയ്തിട്ട് അത് മാത്രമേ ഇങ്ങനെ റെൻഡറായിട്ട് വരും. പക്ഷെ അത് നമുക്ക് ആവശ്യമുള്ള സമയത്ത് മാത്രമാണ് നമ്മളത് എടുക്കാൻ പാടുള്ളൂ. പിന്നെ അത് പോകാൻ തന്നെയായിട്ട് നമ്മൾ Ctrl+Alt B ഞെക്കി കഴിഞ്ഞാൽ അത് പൊക്കോളും. Ctrl+Alt B പോയി ഞെക്കി കഴിഞ്ഞാൽ അത് റിട്ടേൺ പൊക്കോളും. ഞാൻ ക്യാമറയുടെ വെളിയിൽ വന്നു. പിന്നുള്ളത് ഷിഫ്റ്റ് ബി എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ ഇത്രയേറെ സൂം ഔട്ടായിട്ട് ഇവിടെ നമ്മൾ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് വിചാരിക്കുക, വാസ്റ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ നമുക്ക് ഇവിടെ വരെ പോകണമെന്ന് വിചാരിക്കുക. ഇവിടെ വരെ പോകാനായിട്ട് ജസ്റ്റ് ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ ഷിഫ്റ്റ്+B ഞെക്കി ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങ് സൂം ചെയ്ത് ഉള്ളിലോട്ട് നമുക്ക് ആവശ്യമുള്ള ഏരിയയിലേക്ക് കയറി പോകാൻ വേണ്ടിയുള്ളതാണ് ഷിഫ്റ്റ്+B എന്ന് പറയുന്നത്. പിന്നെ ഉള്ളത് ഷിഫ്റ്റ് കൺട്രോൾ ബി എന്ന് പറഞ്ഞാൽ അത് ഷിഫ്റ്റ് കൺട്രോൾ ബി എന്ന് പറയുന്നതുണ്ടല്ലോ, 2 ഉണ്ട്. ബിവല് ചെയ്യാനുള്ള 2 ഓപ്ഷനാണത്. Ctrl+B ഉണ്ട്, ഷിഫ്റ്റ്+Ctrl+B ഉണ്ട്. അതായത് ഇപ്പോൾ പറഞ്ഞുതരാം. ഷിഫ്റ്റ് ഡി ഞെക്കി ടാബ് ഞെക്കി Ctrl+B ഞെക്കി കഴിഞ്ഞപ്പോൾ ഇത് ബിവലാവാനുണ്ടോ. അതായത് ഇതിൻ്റെ എഡ്ജസ് എല്ലാം ഇങ്ങനെ എന്താ പറയുക, എല്ലാ വെർട്ടക്സും ഇതിൻ്റെ വെർട്ടക്സ് അങ്ങ് എക്സ്ട്രാക്ട് ചെയ്തങ്ങ് വന്നു. പക്ഷേ ഇനി പറയാൻ വന്ന അതായത് ഷിഫ്റ്റ് ടാബ് ഞെക്കി Ctrl+B ഞെക്കി കഴിയുമ്പോൾ ഇതിൻ്റെ Ctrl+B ഞെക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ പോകുന്നുണ്ടോ. അതായത് അതിൻ്റെ ആ എഡ്ജസിൽ നിന്ന്, അതായത് ആ വെർട്ടക്സ് ഓരോ പോയിന്റിൽ നിന്ന് മാത്രമേ വരുള്ളൂ. പക്ഷെ ഇതങ്ങനെയല്ല. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാ പോയിന്റിൽ നിന്നും വരും. പക്ഷെ ഇത് ആ ഒരു പർട്ടിക്കുലർ ഏരിയയിൽ നിന്ന് മാത്രമാണ് വരത്തുള്ളൂ. പിന്നുള്ളതാണ് Alt B എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു വല്ലാത്തൊരു കീ ആണ് കേട്ടോ. ഇത്ര ഏരിയ ഞാൻ ഡ്രാഗ് ചെയ്ത് നിർത്തിയെന്ന് വിചാരിക്കാം. അത്ര ഏരിയ എനിക്ക് ആ വ്യൂ പോർട്ടിനകത്ത് അത്ര ഏരിയ മാത്രമേ എനിക്ക് കാണാൻ പറ്റത്തുള്ളൂ. ബാക്കി എല്ലാം മാസ്കായി പോകും. ഇത് സത്യം പറഞ്ഞാൽ ഇത് എങ്ങനെ യൂസ് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയും ഇതിൻ്റെ ഉള്ളിലുള്ള മെഷൊക്കെ എടുത്ത് കാണാൻ പാകത്തിന്, അതായത് ഫ്ലിപ്പായിട്ട് കിടക്കണ മെഷ് എന്തെങ്കിലും കാണാൻ പാകത്തിനായിരിക്കും എന്ന് ഞാൻ പറയും. പക്ഷേ ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള മീനിങ് തോട്ട് എന്താണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. പിന്നെ Ctrl+B തന്നെ അടിച്ച് കഴിഞ്ഞാൽ റിട്ടേൺ പൊക്കോളും. അപ്പോൾ അങ്ങനെ സംഭവം. പിന്നുള്ളത് സി
സി എന്ന് പറയുന്ന ഒരു മാസ്റ്റർ കീ ആണത്. അതായത് സി ഞെക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സെലക്ഷൻ ചെയ്യാൻ വേണ്ടിയുള്ളത്, അതായത് അത്ര ഏരിയ സെലക്ഷൻ ചെയ്യാം. ഇത് സാധാരണ യൂസ് ആവുന്ന എഡിറ്റ് മോഡിനകത്താണ്. ഇപ്പോൾ എഡിറ്റ് മോഡിനകത്ത് സി ഞെക്കി കുറേയേറെ മെഷുകളുണ്ടെങ്കിൽ ഇങ്ങനെ ക്ലിക്ക് ചെയ്ത്, അതായത് ജസ്റ്റ് ഒന്ന് ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഇങ്ങനെ സെലക്ട് ചെയ്യാൻ വേണ്ടി മാത്രമുള്ളതാണ് ഈ സി എന്ന് പറയുന്നത്. പിന്നെ അടുത്ത് Ctrl+C, Ctrl+V. അത് നിങ്ങൾക്ക് അറിയായിരിക്കും Ctrl+C എന്താണ്, Ctrl+V എന്താണ്. ഇതിൽ കൂടുതൽ ഇതെങ്ങനെ ഞാൻ ഇത് കോപ്പി ചെയ്യുക എന്നുള്ളത്. Ctrl+C അടിച്ചു, Ctrl+V ഞെക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതവിടെ കോപ്പിയായി. കണ്ടോ, Ctrl+C ഞെക്കുക, Ctrl+V ഞെക്കുക, അത് കോപ്പിയായി. Ctrl+C, Ctrl+V. ദെൻ ഇതേ സെയിം പർപ്പസിലുള്ള വേറൊരു സാധനമുണ്ട്, ഷിഫ്റ്റ് ഡി ഞെക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ്. ഷിഫ്റ്റ് ഡി എന്ന് പറഞ്ഞാൽ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുക. അതിൻ്റെ ഒരു സാധനത്തിൻ്റെ തന്നെ 2, 3, 4, 5 അങ്ങനെ നമുക്ക് എടുത്തെടുത്ത് പോകാൻ പറ്റും. ഷിഫ്റ്റ് ഡി എന്ന് പറയാം. ഈ ഷിഫ്റ്റ് ഡീൻ്റെ തന്നെ വേറൊരു സാധനമുണ്ട്, അതായത് ആൾട്ട് ഡി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരു ഡ്യൂപ്ലിക്കേറ്റ് സെക്ഷൻ തന്നെയാണ്. പക്ഷെ എന്നാൽ പോലും അത് എന്താ പറയുക, നമുക്ക് അത്ര യൂസ്ഫുൾ ആണോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില സമയങ്ങളിൽ അത് യൂസ്ഫുള്ളാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ സാധനത്തിൻ്റെ ഏതിനകത്താണ് നമ്മൾ മാറ്റം വരുന്നത് അതെല്ലാം അതിനകത്ത് തന്നെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ എപ്പോഴും നമ്മൾ ആൾട്ട് ഡി എന്ന് പറഞ്ഞിട്ട് എടുക്കാൻ നിൽക്കരുത്. ഒരേ സ്വഭാവം കാണിക്കുന്ന 2 ഒബ്ജക്ട്സ് ആണെങ്കിൽ നമുക്കത് ആൾട്ട് ഡി നിൽക്കാം. അപ്പോൾ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മെറ്റീരിയൽ കുറഞ്ഞ് കിട്ടും. അങ്ങനെ ഒരുപാട് യൂസ്ഫുൾ ഉണ്ട് അങ്ങനെ ആൾട്ട് ഡി എന്ന് പറഞ്ഞാൽ. പിന്നെ പറയുന്നതാണ് ഈ എന്ന് പറയുന്ന ടൂളിന് ഞാൻ ഇവിടെ കുറേയേറെ സമയത്ത് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. എക്സ്ട്രാക്റ്റിംഗ് ടൂളാണ് എന്ന് പറഞ്ഞാൽ എക്സ്ട്രാക്റ്റിംഗ് എന്നൊക്കെ പറയും. അപ്പോൾ ഈ ഞെക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എക്സ്ട്രാക്റ്റ് ആയിട്ട് വരും. അവിടുന്ന് ആ ഭാഗം മൊത്തത്തിൽ എക്സ്ട്രാക്റ്റ് ആയിട്ട് വരും. ഈ ഞെക്കി കഴിഞ്ഞ് കേട്ടോ, ഓക്കെ, ഈ ഞെക്കി കഴിഞ്ഞ് എക്സ്ട്രാക്റ്റ് ആയിട്ട് വരും. ദെൻ കൺട്രോൾ ഇ എന്ന് പറയുന്നത് എഡ്ജ്, അതായത് കൺട്രോൾ ഞെക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എഡ്ജിൻ്റെ എഡ്ജിൻ്റെ ടാബാണ് ഓപ്പൺ ആയിട്ട് വരുന്നത്. അതായത് അത് എഡിറ്റ് മോഡിൽ മാത്രമാണ് അത് ഓപ്പൺ ആയിട്ട് വരുള്ളൂ. കൺട്രോൾ ഞെക്കുക, എഡ്ജിൻ്റെ ഇവിടെ വന്ന് എടുക്കുന്നതിന് പകരം നമ്മളിവിടെ നിന്ന് എഡ്ജ് എടുക്കുക, സാധനം സെറ്റ് ചെയ്യുക. അപ്പോൾ പിന്നുള്ളതാണ് ഷിഫ്റ്റ് ഇ എന്ന് പറയുമ്പോൾ തന്നെ ഇവിടെ ഒരു പോയിന്റ് വന്ന് ഇറങ്ങണം കേട്ടോ, ഒരു പിങ്ക് ലൈൻ, ബാക്കി ഒരു സ്ഥലത്തും ഇല്ലാത്ത പിങ്ക് ലൈൻ. നമ്മൾ എവിടെയാണ് സെലക്ഷൻ ചെയ്യണേ അവിടെ ഷിഫ്റ്റ് ഞെക്കി ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ അവിടെ പിങ്ക് ലൈൻ വരും. ഇതെന്തിനു വേണ്ടിയുള്ളതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലാവത്തില്ല. അത് Ctrl+3 അടിച്ച് നമ്മളതിനെ സ്മൂത്ത് ചെയ്യുന്ന സമയത്ത് ഇവിടെ മാത്രം ഫ്ലാറ്റ് ആയിട്ട് ഇടണം. കാരണം അവിടേക്ക് ഈ സാധനം ഇട്ടത് കൊണ്ടാണ് അതങ്ങനെ ഫ്ലാറ്റ് ആയിട്ട് ഇടണത്. അത് എഡ്ജ് ലൂപ്പ് ഇടുന്നതിന് പകരം നമുക്ക് ഇടാൻ കഴിയുന്നൊരു സാധനമാണ് ഷിഫ്റ്റ് ഇ എന്ന് പറയുന്നത്. അപ്പോൾ അത് അത്ര കണ്ടോ, ഷാർപ്പാവണോ, ഷാർപ്പാവാനും സ്മൂത്ത് ആവാനും വേണ്ടിയുള്ളതാണ് ഷിഫ്റ്റ് ഇ എന്ന് പറയുന്നത്. പിന്നെ ഷിഫ്റ്റ് ഇ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് ചോദിക്കും. ദെൻ ഇനി പറയാൻ പോകുന്നത് ശ്രദ്ധിച്ചിരുന്നു കേട്ടോ, അതിന് മുന്നേ തന്നെ ഞാൻ ഇതൊക്കെ ഡിലീറ്റ് ആയിക്കളയട്ടെ. ഓക്കെ, അപ്പോൾ ഷിഫ്റ്റ് ഇ എനിക്ക് പുതിയൊരു കാര്യം ആഡ് ചെയ്തു. ദെൻ ഇവിടെ വെച്ചു. ഓക്കെ, ഇതങ്ങോട്ട് ഞാൻ ഡിലീറ്റ് ആയിക്കളഞ്ഞു. ഫേസ് ഡിലീറ്റ് ആയി കളഞ്ഞു. ഇനി ഇത്രയും ഭാഗം, അതായത് എവിടെയാണോ നമുക്കത് ഫില്ലാക്കേണ്ടത്, ഡിലീറ്റായി പോയെന്ന് വിചാരിക്കുക. സപ്പോസ് നിങ്ങളുടെ കൈ തട്ടി അറിയാണ്ട് ഡിലീറ്റായി പോയെന്ന് വിചാരിക്കുക. അങ്ങനെ ഡിലീറ്റായി പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടില്ല പിന്നെ നമ്മൾ എന്ത് ചെയ്യണം എന്നതിനെപ്പറ്റി ആലോചിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ആ സാധനം ആൾട്ട് പിടിച്ച് അങ്ങ് സെലക്ട് ചെയ്ത് എല്ലാം സെലക്ട് അങ്ങ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് എഫ് ഞെക്കി കഴിഞ്ഞാൽ ഫിൽ ഹോളാവും. ജസ്റ്റ് എഫ് ഞെക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫില്ലായിട്ട് വരും. ഇത് കൂടാണ്ട് വേറൊരു സാധനം കൂടി ഉണ്ട്. അതായത് ഇപ്പോൾ ട്രയാങ്കിൾ ഷേപ്പിലുള്ള, അതായത് ഇതിപ്പോൾ 4 ആണ്, നമുക്കത് ട്രയാങ്കിൾ ഷേപ്പിലേക്ക് കട്ട് അതായത് എല്ലാ എഡ്ജസും ട്രയാങ്കിൾ ആവണം എന്നുണ്ടെങ്കിൽ അതിന് ചെയ്യേണ്ട ഒരു പരിപാടിയാണ് Ctrl+F ഞെക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതായത് ട്രയാങ്കിളായിട്ട്, അതായത് എന്താ പറയുക, കണ്ടോ ഇവിടെ ഒരു സെൻറ്ററിൽ ഒരു ലൈൻ വീണ് ഇങ്ങനെ ട്രയാങ്കിൾ. അതായത് ഒരിക്കലും മോഡൽസ് ചെയ്യുന്ന സമയത്ത് ട്രയാങ്കിൾ ഫേസ് ആകാൻ പാടില്ല. ട്രയാങ്കിൾ ഫേസ് ആയിക്കഴിഞ്ഞാൽ അത് നല്ലൊരു മോഡലല്ല. എപ്പോഴും 4 ഫേസിലുള്ള മോഡൽസാണ് നല്ല മോഡൽ. ട്രയാങ്കിൾ ഫേസ് ആക്കണമെങ്കിൽ ആക്കാം, പക്ഷേ അത് ഇൻഅനിമേറ്റഡ് ഒബ്ജക്ട്സിനാണ് ട്രയാങ്കിൾസ് ആക്കണത്. ഒരു അനിമേറ്റഡ് അല്ലാത്തൊരു ഒബ്ജക്ട്സിനെ നമുക്ക് അങ്ങനെ ആക്കാൻ പറ്റും. അനിമേറ്റഡ് ആയിട്ടുള്ള ഒബ്ജക്ട്സിന് ഒരിക്കലും ട്രയാങ്കിൾ ഫേസ് ആവാൻ പാടില്ല. അപ്പോൾ അതാണ് ഞാൻ പറയാൻ വന്ന കാര്യം. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ പോലെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ എഡിറ്റ് മോഡിൽ Ctrl+F ഞെക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ എഫിൻ്റെ അത് ഫേസിൻ്റെ ഓപ്ഷൻസ്, അതായത് ഇവിടുത്തെ ഓപ്ഷൻസ്. ഞാൻ Ctrl+V ഞെക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വെർട്ടെക്സും വരും. അപ്പോൾ അതാണ് സംഭവം.
ഇനി പറയാൻ പോകുന്ന GRS എന്ന് പറഞ്ഞ മാസ്റ്റർ കീസ്. അതായത് എന്താണ് GRS എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ജി എന്ന് പറയാനായിട്ട് ഇതിനെ നമ്മളിവിടെ ഈ സംഭവമില്ലേ, ഈ മൂവ്, റൊട്ടേറ്റ്, സ്കെയിൽ, ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള സാധനമാണ് GRS എന്ന് പറയുന്നത്. ജി എന്ന് പറയുന്നത് മൂവ് ചെയ്യുന്നത്. നമുക്ക് ഇങ്ങനെ മൂവ് ചെയ്യുമ്പോൾ നമ്മളൊരു ഇത് അവിടേക്ക് വെക്കാൻ പറ്റില്ലല്ലോ, അങ്ങനെയല്ല. ജി ഞെക്കിയിട്ട് എക്സ് ഞെക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏത് ആക്സിസിലോട്ടാണ് മൂവ് ചെയ്യേണ്ടത് അങ്ങനെ പോകും. ജി ഞെക്കി നമ്മൾ ഇസഡ് ഞെക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇസഡ് ആക്സിസിലോട്ട്, ജി ഞെക്കി വൈ ഞെക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൈ ആക്സിസിലോട്ട്. നമുക്ക് ഏത് ആക്സിസിലോട്ട് വേണമെങ്കിലും ഇതിനെ മൂവ് ചെയ്യിക്കാം എന്നുള്ളതാണ്. അതായത് കീബോർഡിനകത്ത് നിന്ന് തന്നെ നമുക്ക് മൂവ് ചെയ്യിക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം. പിന്നെ എസ് എന്ന് പറയുന്നത് സ്കെയിലിംഗ് ടൂൾ. ഇപ്പോൾ ഇങ്ങനെ സ്കെയിൽ ആവണേൽ വരും എസ് ഞെക്കിയിട്ട് ഇസഡ് ഞെക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ സ്കെയിലാവും. എസ് ഞെക്കി എസ് ഞെക്കി വൈ ഞെക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൈ ഡയറക്ഷനിൽ സ്കെയിലാവും അങ്ങനെ. അപ്പോൾ പിന്നെ റൊട്ടേഷൻ ചുമ്മാ റൊട്ടേഷൻ ചെയ്യാം. അതുപോലെ തന്നെ ആറിനേക്ക് ഇസഡ് ആക്സിസിൽ റൊട്ടേഷൻ ആവും, ആറിനേക്ക് എക്സ് ആക്സിൽ, എല്ലാ ആക്സിസിലും റൊട്ടേഷൻ ആവുന്ന ഒരു സംഭവമാണ് ഇത് GRS എന്ന് പറഞ്ഞ മാസ്റ്റർ കീസ്. പിന്നെ ഷിഫ്റ്റ് ജി എന്ന് പറയുന്നത് ഒരു ഗ്രൂപ്പ് ചെയ്യാനുള്ളൊരു, അതായത് നമ്മളെ സംഭവമാണ് അത്. അതായത് ഇപ്പോൾ നിങ്ങൾക്കത് വേണം എന്നെനിക്ക് തോന്നണില്ല. അതൊരു സിമിലർ പാർട്സിനെ ഗ്രൂപ്പ് ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. അത് ഗ്രൂപ്പ് ചെയ്യുക, അത് ചിൽഡ്രൻ, ഒരു പേരൻ്റ് ഈ അനിമേഷൻ ചെയ്യുന്ന സമയത്ത് ഇതൊരു സാധനം ഇങ്ങനെ മൂവ് ചെയ്യുമെന്ന് വിചാരിക്കും. ഇങ്ങനെ മൂവ് ചെയ്യുന്ന സമയത്ത് വേറെ സെപ്പറേറ്റ് ഒരു ഒബ്ജക്റ്റ് ഉണ്ടെന്ന് വിചാരിക്കുക. ആ ഒബ്ജക്റ്റിനെ ഇങ്ങനെ തമ്മിൽ ഷിഫ്റ്റ് ജി അടിച്ച് അതിന് എന്താ പറയുക പേരൻ്റ് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതങ്ങോട്ട് മൂവ് ആയി പോയിക്കോളൂ. ഇത് മൂവ് ചെയ്യുന്ന സമയത്ത് അതങ്ങോട്ട് മൂവ് ആയി പോയിക്കോളൂ. അപ്പം അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് അത് സാധനം. ദെൻ ആൾട്ട് ജി ഓക്കെ, ആൾട്ട് ജി ഇപ്പോൾ എന്താ സംഭവിച്ചതെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ആൾട്ട് ജി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ലൊക്കേഷൻ, അതായത് ജി നമ്മൾ പറഞ്ഞത് ലൊക്കേഷൻ ചേഞ്ച് ചെയ്യാനുള്ള സാധനമാണ്. അപ്പോൾ ആ ലൊക്കേഷൻ ചേഞ്ച് ചെയ്യുന്ന സാധനം തിരിച്ചിവിടെ വരിക, അതായത് ഗ്രിഡിൻ്റെ സെൻറ്റർ പോയിന്റിലേക്ക് ആ ലൊക്കേഷൻ എല്ലാത്തിനും കളഞ്ഞ് തിരിച്ച് സെൻറ്റർ പോയിന്റിലേക്ക് വരിക എന്നുള്ളതാണ് ആൾട്ട് ജി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നോക്കി ആൾട്ട് ജി എല്ലാം കറക്റ്റ് സെൻറ്റർ പോയിന്റിലേക്ക് വന്ന് ഇരിക്കും. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, ദെൻ പറയാൻ പോകുന്നത് എച്ച് ആൻഡ് ആൾട്ട് എച്ച്. എച്ചും ആൾട്ട് എച്ചും. ഇപ്പോൾ ഈ സാധനം നമുക്ക് ഇവിടെ കുറേ ഒബ്ജക്ട്സ് ഉണ്ടെന്ന് വിചാരിക്കുക, അതിനൊന്നും കാണാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, എച്ച് ചെയ്യും. അപ്പോൾ നമ്മൾ വിചാരിക്കും ഡിലീറ്റ് ആയി പോയതല്ല, അതിനെ ഹൈഡ് ചെയ്തിട്ട് എങ്ങനെയാണ്, അതിന് രണ്ടാമത് തിരിച്ച് ഓപ്പൺ ആയതുകൊണ്ട് ആൾട്ട് എച്ച്. എന്താണ് വരാത്തത്, ആൾട്ട് എച്ച് വന്നു. അപ്പോൾ ഹൈഡ് ചെയ്യുക. ഈ സെയിം സാധനം തന്നെ ഇവിടെയും പറ്റും കേട്ടോ. ഇവിടെ ഹൈഡ് ചെയ്യുക, അതായത് ഇത് നമ്മുടെ ലെയർ ബോക്സ് ആണ്. അതായത് കൊളേഷൻ എന്ന് പറയും. ആ സാധനത്തിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഈ സാധനം ഹൈഡ് ചെയ്യുന്നത്. അതിൻ്റെ ഷോർട്ട് കീ ആണ് ആൾട്ട് എച്ചും ആൾട്ട് എച്ചും. ഓക്കെ, പിന്നെ പറയാൻ വന്നത് ഐ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻസേർട്ട് കീ ഫ്രെയിം. അതായത് നമ്മുടെ ടൈം ലൈനിൽ, അതായത് നമ്മുടെ ആനിമേഷൻ ചെയ്യാനായിട്ട് എന്താണ് ഐ ഞെക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള, ഇപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് മൂവ് ചെയ്യണമെന്ന് വിചാരിക്കുക. ജസ്റ്റ് ഐ ഞെക്കുക, ലൊക്കേഷൻ ആഡ് ചെയ്യുക, ദെൻ ഇവിടെ വയ്ക്കുക, നമ്മുടെ ടൈം ബാർ ഇവിടെ വയ്ക്കുക, ഐ ഞെക്കുക, ലൊക്കേഷൻ ഇടുക. നോക്കട്ടെ കേട്ടോ, കണ്ടോ, ചുമ്മാ അതിന് ഐ എന്ന് പറഞ്ഞാൽ കീ ഫ്രെയിംസ് സെറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള സാധനങ്ങളാണ് ഐ എന്ന് പറയുന്നത്. അപ്പോൾ ഓക്കെ, അതായത് കീ ഫ്രെയിംസ് എന്ന് പറഞ്ഞാൽ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് കീസ് സെറ്റ് ചെയ്യാൻ വേണ്ടിയുള്ളത്. ലൊക്കേഷൻ, റൊട്ടേഷൻ, സ്കെയിലിംഗ്, ഓരോരോ കീസ് ഉണ്ട്. അത് ഞാൻ വരും സെക്ഷനിൽ ഞാൻ പറഞ്ഞുതരാം. ആനിമേഷൻ്റെ ഒരു ഇതിനകത്ത് ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണ് അതിനെ ആനിമേറ്റ് ചെയ്യണമെന്നൊക്കെ. അപ്പോൾ ഐ, പിന്നെ കൺട്രോൾ ഐ എന്ന് പറയുന്നത്, അതായത് ഇപ്പോൾ ഈ ഒരു സാധനം സെലക്ട് ചെയ്തേക്കാന്ന് വിചാരിക്കുക. ഈ ഒരു സാധനം സെലക്ട് ചെയ്ത് ഇനി നമുക്ക് അതിൻ്റെ ഇപ്പുറത്തുള്ള സാധനങ്ങൾ ഇതല്ലാണ്ട് വേറെയുള്ള സാധനങ്ങളൊക്കെ, അതായത് ഇപ്പോൾ ഇത്ര സാധനങ്ങളാണ് സെലക്ട് ചെയ്തേക്കുന്നത്. ഇതല്ലാണ്ട് അതിൻ്റെ അപ്പുറമുള്ള സാധനങ്ങൾ സെലക്ട് ചെയ്യാൻ വേണ്ടി കൺട്രോൾ ഐ ഞെക്കി കഴിഞ്ഞാൽ ഇൻവേഴ്സ്, അതായത് നമ്മൾ സെലക്ഷൻ ചെയ്തേക്കുന്നതിൻ്റെ അപ്പുറത്തുള്ള എല്ലാ സാധനങ്ങളും സെലക്ട് ആവും. ഇന്നതെന്ന് മാത്രമല്ല, നമ്മൾ എല്ലാത്തിലും അങ്ങനെയാണ്. ഇത് കൺട്രോൾ ഐ ഞെക്കി കഴിഞ്ഞാൽ അതൊഴികെ ബാക്കി എല്ലാം സെലക്ട് ആവും. അപ്പോൾ അതാണ് സംഭവം കൺട്രോൾ ഐ എന്ന് പറയുന്നത്. പിന്നെ കൺട്രോൾ ജെ, ഷിഫ്റ്റ് ഡി, ഇത് രണ്ട് ഒബ്ജക്റ്റാണ്. ഇതിനെ സെലക്ട് ചെയ്ത് കൺട്രോൾ ജെ ഞെക്കി കഴിഞ്ഞാൽ അതൊരൊറ്റ ഒബ്ജക്റ്റ് ആവും. കണ്ടോ, അതിൻ്റെ ഒറിജിനൊക്കെ ഒരു സ്ഥലത്ത് വന്ന് വീഴും. ഒറ്റ ഒബ്ജക്റ്റ് ആവുന്ന പരിപാടിയാണ് കൺട്രോൾ ജെ എന്ന് പറഞ്ഞാൽ. പിന്നുള്ളതാണ് സെലക്ട് ചെയ്തു ആൾട്ട് ജെ ഇപ്പം നിലവിൽ നമുക്ക് ട്രയാങ്കിൾ ഫേസ് ഇവിടെ ഒരെണ്ണം കിടക്കണ്ടായിരുന്നില്ല. കണ്ട ആൾട്ട് ജെ വന്നപ്പോൾ അത് സാധനം ഇതായി പോകുന്നുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ച് നോക്കി, ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. എക്സ് ഫേസ്, കൺട്രോൾ ആൾട്ട് എഫ്. അപ്പോൾ ഇത് ട്രയാങ്കിൾ ഫേസ് ആണല്ലോ ഇവിടെ. ഇതിനെ മാറ്റാൻ വേണ്ടിയിട്ടാണത് ആൾട്ട് ജെ ഞെക്കി കഴിഞ്ഞാൽ കണ്ട പോയതണ്ട സാധനങ്ങൾ പോവും. ആൾട്ട് ജെ ഞെക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
അപ്പോൾ ട്രയാങ്കിൾ ഫേസിനെ എപ്പോഴും മാറ്റാൻ വേണ്ടിയുള്ള സാധനമാണ് ആൾട്ട് ചെയ്യുന്നത് പറഞ്ഞാൽ. അതൊരു പരിധി വരെ മാത്രമാണ് നമുക്കത് ട്രയാങ്കിൾ ഫേസിൽ നിന്ന് ക്വാർട്ടർ ഫേസിൽ, അതായത് എന്താ പറയുക, 4 ഇതിനുള്ള ഇതിനകത്തേക്ക് ഫേസിലേക്ക് ആക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ ഉള്ളതാണ് നൈഫ് ടൂൾ. അതായത് നമുക്ക് ഇപ്പോൾ ഇവിടെ ഒരു സ്ക്വയർ വേണം എന്ന് വിചാരിക്കുക. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് വരച്ച് കട്ട് ചെയ്തെടുക്കാം എന്നതിനെ പറ്റിയാണ്. അതായത് വരച്ച് അതിനെ എന്താ പറയുക, കട്ട് ചെയ്ത് ഓരോ പോയിൻറ്റ്സ് വെച്ച് കട്ട് ചെയ്ത് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൂളിനെയാണ് നൈഫ് ടൂൾ എന്ന് പറയുന്നത്. കെ ആണ് അതിൻ്റെ ഷോർട്ട് കീ. അപ്പോൾ അങ്ങനെ ഇത് കണ്ടോ, ഇങ്ങനെ ഒരു സാധനം നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ വരച്ചെടുക്കണം എന്നതിനെ പറ്റി, അതാണ് നൈഫ് ടൂൾ. അത് നിങ്ങൾക്ക് കുറച്ചുകൂടി ഉപകാരപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഉള്ളത് എല്ല് സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ മൗസ് എവിടെ കൊണ്ടുപോയി വെക്കുന്നു അവിടെ കൊണ്ടുപോയിട്ട് എല്ല് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ സാധനം സെലക്ട് ആവും. അത് എന്താ പറയുക, ഓൾ സെലക്ഷൻ, അത് ആവശ്യമുള്ള ഒബ്ജക്ട്സ് മാത്രം സെലക്ട് ചെയ്യാൻ വേണ്ടി. ഇതിപ്പോൾ സെപ്പറേറ്റ് ആണ്, ഈ സാധനമൊക്കെ സെപ്പറേറ്റ് ആണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഇതിങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ ഇത് മാത്രമാണ് സെപ്പറേറ്റ് ആയിട്ട് സെലക്ഷൻ ആകത്തുള്ളൂ. അത് അതിനോട് ചേർന്ന് ഇപ്പോൾ ഒരു പോയിൻ്റെങ്കിലും ഇതിനോട് അറ്റാച്ച് ചെയ്തിരിക്കുന്നുണ്ടെങ്കിൽ ഈ സാധനം സെലക്ട് ചെയ്താൽ അത് ഫുള്ള് സെലക്ട് ആയി പോകും. മനസ്സിലായോ? അതാണ് എല്ല് എന്ന് പറഞ്ഞാൽ ഈ ഒബ്ജക്ട്സുകൾ സെലക്ട് ചെയ്യാൻ വേണ്ടിയുള്ള ഷോർട്ട് കീ ആണ്. ദെൻ കൺട്രോൾ എൽ. കൺട്രോൾ എന്ന് വല്ലാത്തൊരു ഒബ്ജക്റ്റ് ഇതാണ് സാധനം. ഷിഫ്റ്റ് ഡി അടിച്ചു. ഇപ്പോൾ ഈ കൺട്രോൾ എൽ അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ, ഇപ്പോൾ ഇതിനെയും സെലക്ട് ചെയ്ത്, ഇപ്പോൾ എക്സാമ്പിൾ കാണിച്ചു തരാം ഞാൻ. ന്യൂ ഒബ്ജക്റ്റ് ഒരു ഇപ്പോൾ ഞാൻ ഇതിനൊരു ചുമപ്പ് കളർ കൊടുത്തേക്കാൻ വിചാരിക്കാം. ഇപ്പോൾ ഈ സാധനത്തിന് ആ ചുമപ്പ് കളർ വേണം. അപ്പോൾ ഏതിനാണ് ചുമപ്പ് കളർ വേണ്ടതെന്ന് വെച്ചാൽ അത് അതിന് സെലക്ട് ചെയ്ത് തന്നെ ഇത് സെലക്ട് ചെയ്ത് കൺട്രോൾ എല്ലാം ഞെക്കി കഴിഞ്ഞ് മെറ്റീരിയൽ കൊടുത്തു കഴിഞ്ഞാൽ അത് അങ്ങോട്ട് പോയിക്കോളും. അതായത് ഇതിൻ്റേതായിട്ടുള്ള സ്വഭാവങ്ങളെല്ലാം ഇത് കാണിച്ചോളും. ഇനിയിപ്പോൾ നമ്മൾ ആ കളർ മാറ്റുകയാണെങ്കിൽ അതെല്ലാ രീതിയിലും മാറിക്കൊണ്ടിരിക്കും. അതാണ് ഈ സെയിം കൺട്രോൾ എൽ എന്ന് പറയുന്നത്. അതായത് ഒരു സാധനത്തിനെ ലിങ്ക് ചെയ്യിപ്പിക്കുക, അതായത് ഇരട്ടപ്പെട്ട മക്കൾ എന്ന രീതിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് കൺട്രോൾ എൽ എന്ന് ഉദ്ദേശിക്കുന്നത്. ദെൻ പറയാൻ പോകുന്നതാണ് എം. അപ്പോൾ ഇതൊന്ന് ഞാൻ ഡിലീറ്റ് ആയിക്കോട്ടെ. ഓക്കെ, നമ്മളെന്തായിരുന്നു പറയാവുന്ന എം. അതായത് എം. ഓക്കെ, എം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂവ് ചെയ്യുക എങ്ങടേക്ക്, പുതിയൊരു ലെയറിലേക്ക് മൂവ് ചെയ്യുക, അടുത്ത ലെയറിലേക്ക്. ഇപ്പോൾ ഞാനിവിടെ 2-3 ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡെമോ കാണിക്കാനാണ്. എം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂവ് ചെയ്യുക, അതായത് ഈ ഒരു സ്ഥലത്ത് നിന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇതിനകത്ത് തന്നെ കിടക്കുന്ന 2-3 ഒബ്ജക്റ്റ്. ഇപ്പോൾ ഈ സാധനം കിടക്കുകയാണ്, ഇതിനെ ഒരു സ്ഥലത്തേക്ക് എനിക്ക് മൂവ് ചെയ്യണം, വേറെ സ്ഥലത്തേക്ക് മൂവ് ചെയ്യാനായിട്ട്. അതായത് 2ലേക്ക് ഞാൻ മൂവ് ചെയ്തു. അപ്പോൾ അത് സാധനം 2ലേക്ക് പോയി. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക, ഇവിടെ ശ്രദ്ധിച്ച് നോക്കുക. എം ഞെക്കി 3ാമത്തേലേക്ക് പോകാൻ പറഞ്ഞു, അപ്പോൾ 3ാമത്തേലേക്ക് പോയി. എം ഞെക്കി 4ാമത്തേലേക്ക് പോകാൻ പറഞ്ഞു, 4ാമത്തേലേക്ക് പോയി. ഇപ്പോൾ ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് കണ്ടോ, അപ്പോൾ 4ാമത്തെ ലെയറിൽ കിടക്കണു, ഇത് 3ാമത്തെ ലെയറിൽ കിടക്കണു. അങ്ങനെ ഓരോരോ ലെയറായിട്ട് ഇടാൻ വേണ്ടിയുള്ളത്. അത് ഒരു ലെയറിൽ നിന്ന് അടുത്ത ലെയറിലേക്ക് മൂവ് ചെയ്യാന്നുള്ളത്. പിന്നെ ഷിഫ്റ്റ്+എം എന്ന് പറഞ്ഞാൽ ഷിഫ്റ്റ്+എം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ലിങ്ക് ചെയ്ത് കൊടുക്കുന്നതാണ്. അതായത് ഈ ക്യൂബിനും ഈ ലെയറുമായിട്ട് ഒരു ലിങ്ക് കൊടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷിഫ്റ്റ്+എം ഞെക്കിയിട്ട് ഫസ്റ്റത്തേൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സാധനം, ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കിടക്കണമെങ്കിൽ പോലും എന്താണ് ഇതിൻ്റെ ലിങ്ക് വന്നേക്കണ ഇവിടെ ആയിരിക്കും. അതിൻ്റെ കണ്ടോ, അത് രണ്ടും ലിങ്ക് കിടക്കണുണ്ടോ, ലിങ്കായിട്ട് അവിടെ കിടക്കുക. കാര്യം ഇതിൻ്റെ ഉള്ളിലാണെങ്കിൽ പോലും അതവിടെ സാധനം അവിടെ ഉണ്ട്, അപ്പുറം എത്തും. അതാണ് സംഭവം. ഷിഫ്റ്റ് എം എന്ന് പറഞ്ഞിട്ട്. ദെൻ എൻ എന്ന് പറയുന്നത് എൻ ടാബ് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയുള്ളത്. ഇത് കണ്ടോ, ഇതിൻ്റെ ഇതും കാര്യങ്ങളും ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. എൻ എന്താന്ന്. ഓക്കെ, ഇങ്ങനെ ഓരോ സാധനങ്ങളാണ്. അപ്പോൾ പിന്നെ കൺട്രോൾ എൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ന്യൂ ഫയൽ. അതായത് ഇപ്പോൾ ഇതെല്ലാം കളയണം. അപ്പോൾ എനിക്കൊരു പുതിയ ഫയൽ എടുക്കണം, ഡോണ്ട് സേവ് പറഞ്ഞത് നമ്മൾ സാധാരണ തുറക്കണ പോലത്തെ സാധനം വരും. കൺട്രോൾ എൻ അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ദെൻ ആൾട്ട് എൻ. അയ്യോ, എന്തോ ഓടിപ്പോയി. ആൾട്ട് എൻ അടിച്ചിട്ട് എന്താണ് വരാത്ത? സാധാരണ തന്നെയാണല്ലോ ആൾട്ട് എൻ. കണ്ട,
വരാണ്ടിരിക്കത്തൊന്നുമില്ല. ആൾട്ട് എൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് പ്രഷർ ചെയ്യണം കേട്ടോ കീബോർഡിലൊക്കെ. എൻ്റെ കീബോർഡിലൊക്കെ നല്ലതായിട്ട് പ്രഷർ ചെയ്യണം. നിങ്ങളുടെ കീബോർഡിലൊക്കെ ചിലപ്പോൾ തൊട്ടാൽ വരെയായിരിക്കും. അപ്പോൾ ആൾട്ട് എൻ ഇനി ഫ്ലിപ്പ്, അതായത് ഇപ്പോൾ ഈ സാധനമൊക്കെ ഫ്ലിപ്പായിട്ട് കിടക്കണമെങ്കിൽ, ഇപ്പോൾ ഒരു സാധനമൊക്കെ ആൾട്ട് എൻ ഫ്ലിപ്പായിട്ട് കിടക്കണമെങ്കിൽ അത് വേറെ സ്ഥലത്ത്, അതായത് മെഷ് തിരിഞ്ഞെടുക്കാന്ന് പറയുക. അപ്പോൾ ഈ മെഷ് തിരിഞ്ഞെടുക്കാൻ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു എന്താ പറയുക, ഇത് മാറിക്കിടക്കണ്ടാവും. എന്താണ് എന്താ അതിന് പറയുക, ആ മെഷ് ഇങ്ങനെ തിരിഞ്ഞെടുക്കണ്ടാവും. ഇപ്പോൾ ഇങ്ങനെയുള്ള മെഷ് മാറിയിട്ട് എന്താ പറയുക, ഒരു വേറൊരു കളറിൽ വരും. ഈ ഒരു കളറിൽ ഇങ്ങനെ സാധനം ഇങ്ങനെ തിരിഞ്ഞെടുക്കണ്ടാവും. അപ്പോൾ അങ്ങനെ തിരിഞ്ഞെടുക്കുന്ന സമയത്ത് സപ്പോസ് അത് നിങ്ങളുടെ തെറ്റുകൊണ്ടായിരിക്കില്ല, ചിലപ്പോൾ വേറെ എന്തെങ്കിലും ചെയ്ത വഴിക്ക് വന്നതിന് ഒക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഓൾ സെലക്ട് ചെയ്ത് Ctrl Alt N അടിച്ച് അതിനെ ഫ്ലിപ്പ് ചെയ്യുക. അതിൻ്റേതായിട്ടുള്ള സെറ്റിങ്സും കാര്യങ്ങളൊക്കെ, അതിൻ്റെ റൊട്ടേഷൻ, അതിൻ്റെ ഇതൊക്കെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നോർമൽ എന്നാണ് അതിന് പൊതുവെ വിളിക്കുന്ന, Alt N എന്ന് വിളിക്കുന്നത്. ഇപ്പോൾ ഇത്ര വരെയാണ് പറഞ്ഞിരിക്കുന്നത്, അതായത് എൻ വരെയുള്ള കേസിനെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് അതിനപ്പുറത്തേക്കുള്ള കുറേ കാര്യങ്ങളെ പറ്റി അറിയാനുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്തിരിക്കുക, എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ഒന്ന് പ്രതീക്ഷയോടെ ഒന്ന് നോക്കിയിരിക്കുക. അപ്പോൾ സൈനിങ് ഔട്ട്, ഇറ്റ്സ് മീ മലയാളി. ബൈ.